ഈയൊരു മഹാമാരിയുടെ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇപ്പം തന്നെ പ്ലേ സ്റ്റോറിന്ന് ഡൗൺലോഡ് ചെയ്തോളി മക്കളെ. ടോക്ക് മാർക്കറ്റ് ആപ്പ്. പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ 34-ാം വാർഡിൽ ഇന്ന് നടന്ന ആന്റിജൻ പരിശോധനയിൽ 3 പേർക്ക് പോസിറ്റീവ് സ്ഥിരീകരിച്ചു. രോഗികളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നത്. ജനങ്ങൾ ജാഗ്രതയോടെ നിൽക്കണമെന്നും നഗരസഭ ഹെൽത്ത് ആരോഗ്യ വിഭാഗം RRT എന്നിവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും തഹസിൽദാർ സുബൈർ പറഞ്ഞു. ഈ കോട്ടക്കലി ഭാഗത്ത് കോവിഡ് രോഗം വ്യാപിച്ചത് കണക്കിലെടുത്ത് 34 വാർഡ് ക്രിട്ടിക്കൽ കണ്ടെയ്ൻമെന്റ് സോണായും മറ്റ് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിൽ പോലീസിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, റവന്യൂ അതുപോലെയുള്ള വാർഡിലെ പ്രവർത്തനം കൊണ്ട് RRTയുടെയും പ്രവർത്തനം കൊണ്ട് ഇപ്പോൾ നമ്മൾക്ക് കൺട്രോൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ആക്റ്റീവ് കേസ് കുറഞ്ഞു വന്നിട്ടുണ്ട്. നിലവിലും പോലീസിൻ്റെയും RRTയും ഭാഗത്തും റവന്യൂവിൻ്റെ ഭാഗത്തും ശക്തമായ നടപടികൾ ഉണ്ടാകുന്നതാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ജനങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്നും പുറത്തിറങ്ങാവൂ എന്ന് കൗൺസിലർമാരായ ഷാനവാസ്, റഹ്മത്തുള്ള എന്നിവരും അറിയിച്ചു. 34-ാം ഡിവിഷൻ കൗൺസിലർ ഷാനവാസ് ആണ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ജനങ്ങളോട്, നമ്മുടെ വാർഡ് ക്രിട്ടിക്കൽ കണ്ടെയ്ൻമെന്റ് സോണിലാണുള്ളത്. ഇന്ന് നമുക്ക് 3 പോസിറ്റീവ് കേസ് വന്നിട്ടുണ്ട്. ഉറവിടമറിയാത്ത കേസുകളാണ് നമുക്ക് വരുന്നത്. ഒന്നുകൂടി ജനങ്ങൾ ജാഗ്രത പുലർത്തണം. RRTക്കാരുടെ സേവനം പരമാവധി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ലഘുലേഖ വിതരണം നടക്കുന്നുണ്ട്. പോലീസുകാരുടെ അനൗൺസ്മെൻ്റ് നടക്കുന്നുണ്ട്. പുതിയ കേസുകൾ വരാതിരിക്കാനും പരമാവധി എല്ലാവരും RRT മെമ്പർമാരുമായിട്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പോലീസുകാരുമായിട്ടും പരമാവധി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ പ്രദേശങ്ങളിലെയും ഈ വാർഡിൻ്റെ എല്ലാ മേഖലകളിലുള്ള യുവാക്കളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒന്നിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിക്കൊണ്ട് RRT വളണ്ടിയേഴ്സ് രൂപീകരിച്ചിരിക്കുകയാണ്. ഈ RRT വളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് അങ്ങോട്ടുള്ള ഈ ഒരു പ്രയാസം തീരുന്നത് വരെയുള്ള അവസ്ഥക്ക് ജനങ്ങളുടെ റേഷൻ കട സംവിധാനം പോലും റേഷൻ കടയുടെ കാർഡ് സ്വരൂപിച്ചുകൊണ്ട് RRT മെമ്പർമാർ അതാത് റേഷൻ കടകളിൽ പോയിക്കൊണ്ട് അവർക്കാവശ്യമായ സാധനങ്ങൾ കൗൺസിലർ ലെറ്ററോടുകൂടെ വാങ്ങിച്ചു കൊണ്ടു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിയിലും ജനങ്ങളെ പൂർണ്ണമായി സേവിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയൊരു പോസിറ്റീവ് കേസ് ഒരു റിസൾട്ട് നമ്മുടെ വാർഡിൽ ഇല്ലാതാകുന്നതിന് വേണ്ടിയുള്ള ആശ്രാന്ത പരിശ്രമത്തിലാണ് മുഴുവൻ പ്രദേശത്തുകാരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈയൊരു വലിയൊരു ദൗത്യവുമായി ഇവിടെയുള്ള പ്രത്യേകിച്ച് 30-ാം ഡിവിഷനുള്ള എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ, ഏറെ സ്നേഹമുള്ള ആളുകൾ, ഈയൊരു ദൗത്യവുമായി ഒരു കൗൺസിലർ എന്നുള്ള നിലക്കും സാധാരണ നിങ്ങളോടൊപ്പമുള്ള ഒരു പിന്നെ സുഹൃത്ത് എന്ന നിലക്കും തീർച്ചയായും ഈ ഒരു സംവിധാനത്തോടുകൂടെ സഹകരിക്കണമെന്നും പൂർണ്ണമായി നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നുമാണ് പറയാനുള്ളത്. എല്ലാ മൂസാക്ക, നിങ്ങൾ ഇതേടിയാ തിരക്കിട്ട് പോന്നേ? ഞാൻ സാധനം മേടിക്കുവേ, മാർക്കറ്റ് വരെ ഒന്ന് പോണോ? ഈ കൊറോണ കാലത്ത് ആടിയോ പൊടിയും ക്യൂ നിക്കണോ നിങ്ങള്? ഞാനും കേളപ്പാട്ടിന് ഇപ്പോ വീട്ടിലിരുന്ന് മൊബൈലിലൂടെയാ സാധനം എല്ലാം മേടിക്കുന്നേ. ഇന്റെ ഫോണില് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ടോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്താ മതി. വടകരയിൽ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു ആപ്പ് വരുന്നത്. ഇന്നലെ ആപ്പിളിന് നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു, കിലോന് 32 രൂപയായിട്ടാ ഞാൻ വാങ്ങി. ഇഞ്ചു പറഞ്ഞ മാർക്കറ്റില്ലേ, ആപ്പിൾ മാത്രമേ കിട്ടൂ. ഫ്രൂട്ട്സും പച്ചക്കറികളും ഇറച്ചും മീനും എല്ലാം കിട്ടൂ. വളരെ വില കുറവില് ഫ്രീ ആയിട്ട് സാധനങ്ങൾ പൊരയിലെത്തിച്ചേരുമ്പോ നമ്മളെന്തിനാ നേരിട്ട് പോന്ന്? ഈ ഒരു മഹാമാരിയുടെ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നതാ ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തോളി മക്കളെ. ടോക്ക് മാർക്കറ്റ് ആപ്പ്.